നമ്മളെ ടീമൊക്കെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കണ്ട. അതൊന്നും സുവാചനൊക്കെ പെയിൻ്റൊക്കെ കൂട്ടി പെയിൻ്റൊക്കെ മിക്സ് ചെയ്ത് അടിച്ചുകൊണ്ടിരിക്കണേ. പെയിൻ്റെല്ലാം അപ്പോക്സി അടിക്കണം. ജസ്റ്റ് ഇമ്പടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുവാചൻ നാലിക്കണ്ടിൻ്റെ പൈപ്പൊക്കെ നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയുള്ളു അല്ലേ സോയ? തുടങ്ങിയുള്ളത് താർത്തുകൊണ്ടിരിക്കണേ സോയൻ. ഒന്നും പറയണ്ട. ജസ്റ്റ് ഇമ്പടി പെയിൻറ്റ് കൂട്ടി തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇന്ന് അടിച്ച് കഴിയുമോ? പെയിൻ്റൊക്കെ നല്ല രീതിയിൽ അടിക്കട്ടാ. നല്ല രീതിയിൽ അടിച്ചാലേ നമുക്ക് അടുത്ത വർക്കൊക്കെ കിട്ടുള്ളൂ.